Hello guys, welcome back to the and so guys, നമ്മൾ ഇന്ന് ചെയ്യുന്ന മോഷൻ അൺബോക്സിംഗ് ആണ്. അൺബോക്സിംഗ് ഓഫ് OnePlus ബാൻഡ് ആണ് അൺബോക്സിംഗ് പോകുന്നത്. സോ ഗൈസ്, ഇപ്പോൾ എന്തിനാണ് വരുന്നത് നേരെ വീഡിയോ അടക്കാം. സോ ഗൈസ് ഇതാണ് നമ്മുടെ OnePlus ബാൻഡ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കാര്യം പറയാം, നമ്മൾ OnePlus ആണെങ്കിൽ ആദ്യമായിട്ട് അത് അവർ ഫസ്റ്റ് പ്രോഡക്റ്റ് ആണ്, അതായത് ഫസ്റ്റ് ബാൻഡിൻ്റെ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൈസ് അവർ വെറുതെ ഒന്നും ഇറക്കിയിട്ടുള്ളത് അടിപൊളി സ്പെസിഫിക്കേഷനിലുള്ള, അതായത് ഇതുവരെയും ഒരു ബാൻഡിനും ഇല്ലാത്ത സ്പെസിഫിക്കേഷനിലാണ് നമ്മൾ OnePlus ബാൻഡ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെ കുറിച്ച് എല്ലാം പറയാം. സ്പെസിഫിക്കേഷൻ ആദ്യം നമുക്ക് ഇതിനെ ബോക്സിന് നോക്കിയിട്ട് നേരെ അൺബോക്സ് ചെയ്തിട്ട് സ്പെസിഫിക്കേഷൻ കിടക്കാം. അപ്പോൾ ഗൈസ് നമ്മളെ ബോക്സ് എന്നാണ് നമുക്ക് ഗൈസ് അത്യാവശ്യം ഒരു അട്രാക്റ്റീവ് ലുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ OnePlusൻ്റെ ഒരു ബാൻഡിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. നേഴ്സ് നമ്മൾ സാധാരണ എപ്പോഴും നമ്മളെ ഫോണിലൊക്കെ തരുന്ന പോലെ OnePlusൻ്റെ ഇതൊക്കെ തന്നെയാണ്. നേഴ്സ് ബാക്കിലായിട്ട് തന്നെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും തന്നിട്ടുണ്ട്. എവിടെ നിന്നാണ് മെയ്ഡ് ഇൻ പിന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മൾ OnePlusൻ്റെ ബോക്സ്. അത്യാവശ്യം അട്രാക്റ്റീവ് ബോക്സ് തന്നെയാണ്, എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു നമ്മളെ MIൻ്റെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നൈസ് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഇതിനെ ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ OnePlus ബാൻഡിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ള സംഭവങ്ങൾ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ ബാൻഡ്. പിന്നെ ഇത് നമ്മൾ അതിൻ്റെ കുറിച്ച് തന്നിട്ടുണ്ട്. ഇതിനെ എങ്ങനെയൊക്കെ ഓപ്പറേറ്റ് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തന്നിട്ടുണ്ട്. അടിയിലായിട്ട് ചാർജറുണ്ട്, അതെല്ലാം കാണിച്ചു തരാം. സോ ഗൈസ് ഈ പാക്കിങ് എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെടും ഗൈസ്. കാരണം വെച്ചാൽ അത്യാവശ്യം ഒരു അട്രാക്റ്റീവ് ലുക്കിലുള്ള ബാഗ് തന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ വാച്ച് നമുക്ക് നേരെ എടുക്കാം. സോ ഗൈസ് ഇതാണ് നമ്മളെ അതായത് OnePlusൻ്റെ അവരുണ്ടാക്കിയതിൽ ഏറ്റവും ഫസ്റ്റ് പ്രോഡക്റ്റ് ബാൻഡ് വെച്ചിട്ട്. അപ്പോൾ ഗൈസ് എന്ന് വെച്ചാൽ ഫോണല്ല, ബാൻഡ് വെച്ചിട്ട് ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇതിൻ്റെ ഫസ്റ്റ് ഞാൻ സ്പെസിഫിക്കേഷൻ പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഇതുവരെ ഇല്ലാത്തൊരു സംഭവമാണ്. ഇതൊരു ഡുവൽ ടോൺ ടൈപ്പ് വാച്ചാണ് ഗൈസ്. എന്ന് വെച്ചാൽ ബാൻഡ് ഫുൾ ബ്ലാക്ക് അല്ല, ഡുവൽ ടോൺ ആണ്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ബ്രൗണിഷ് കളറാണ്, ഇവിടെ ഒരു ബ്ലാക്ക് ടൈപ്പ് കളറാണ് ഗൈസ്. അതൊരു പ്രത്യേക അടിപൊളി സംഭവം തന്നെയാണ്. എനിക്കിപ്പം ഇതാണ് എടുത്തത്. ഇതിന് തന്നെ കുറേ വേർഷൻസ് ഉണ്ട്, കുറേ ഓറഞ്ച് ടൈപ്പും വേറൊരു കളറും വരുന്ന വേർഷൻ ഉണ്ട് ഗൈസ്. അതൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കാരണം ഇപ്പോഴായിട്ട് വാച്ച് ഇറങ്ങിയത് 13-നാണ് നമ്മൾ ഈ OnePlusൻ്റെ ബാൻഡ് ഇറങ്ങുന്നത്. ആ സമയത്ത് ഈ കളർ മാത്രമേ അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് കിട്ടിയത് ഇതാണ്, ഞാൻ സെലക്ട് ചെയ്ത് ഇത് തന്നെയാണ്. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾ എടുക്കുന്ന സമയത്ത് എന്തായാലും ഇനി അടിപൊളി കളേഴ്സ് വരും. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് കളറിനെ മെയിനായിട്ട് ഡീറ്റെയിൽ പറയാനുള്ളത്. കാരണം അവർ ഇറക്കണമെങ്കിൽ നൈസായിട്ട് ഇറക്കുള്ളൂ. പിന്നെ അതിൻ്റെ ബാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് അട്രാക്റ്റീവ് ഒരു പ്രത്യേക രീതിയിലുള്ള ക്വാളിറ്റി തന്നിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരു സ്ട്രൈപ്സിൻ്റെ സംഭവം തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിപൊളിയായിട്ട് തന്നിട്ടുണ്ട്. കാരണം നമുക്ക് സാധാരണ ബാൻഡ് ഫുൾ സ്മൂത്താണ്, ഇത് കുറച്ച് സ്ട്രൈപ്സിൻ്റെ രീതി തന്നിട്ടുണ്ട്. അതും ഒരു അടിപൊളി മെയിൻ പോയിന്റ് തന്നെയാണ് ഈ വാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ബാക്കി സ്പെസിഫിക്കേഷനോട് എല്ലാം കിടക്കാം. അതിന് മുമ്പേ നമുക്ക് ഇതിൻ്റെ വാച്ചിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ബോക്സിനകത്തുള്ളത് ബാക്കി നോക്കാം. അവർ ആദ്യം തന്നെ ഈ സൈഡിലായിട്ട് ഒരു ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് പേപ്പേഴ്സാണ്. അപ്പം എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. സേഫ്റ്റിന് വേണ്ടി 1 വർഷത്തെ വാറൻറ്റി ഉണ്ട് നിങ്ങൾക്ക്. OnePlusൻ്റെ അതിൻ്റെ വാറൻറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് വല്ല സീനും ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് എന്നായിട്ട് പറഞ്ഞാൽ OnePlusൻ്റെ വല്ല ഷോറൂം വല്ലതും ഉണ്ടെങ്കിൽ ലെറ്റ് സ്റ്റാർട്ട്. നമുക്ക് വല്ല ഡൗട്ടോ വല്ലതും ഉണ്ടെങ്കിൽ തന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവിടെ അവരെ മെയിൻ റെഡ് കേബിൾ ക്ലബ് എന്ന് പറയുന്നത് തന്നിട്ടുണ്ട്. കാരണം നമ്മൾ OnePlusൻ്റെ ഫോൺ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. നോഡല്ല, ബാക്കി ഫോൺസെല്ലാം റെഡ് കളറിൻ്റെ ഒരു ചാർജറാണ് തരണം. അപ്പോൾ അവിടെ അതുപോലെ തന്നെ റെഡ് കേബിൾ ക്ലബ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം ജസ്റ്റ് അകത്തേക്ക് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ചാർജർ നോക്കാം എങ്ങനത്തെയാണെന്ന്. ഇപ്പം ഇതങ്ങനെ ഇരിക്കില്ല നമുക്ക് മാക്സിമം നമുക്ക് ഇത് പിന്നെ മാറ്റാം. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ ചാർജർ എടുക്കാം. ഇതാണ് നമ്മളെ OnePlusൻ്റെ അതായത് ബാൻഡിൻ്റെ ചാർജർ. അത്യാവശ്യം അടിപൊളി ചാർജർ തന്നെയാണ്. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് കാണുന്നത് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ചാർജർ തന്നെയാണ്, നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും കാരണം എന്ന് വെച്ചാൽ അടിപൊളിയായിട്ടിരിക്കും. പെട്ടെന്ന് തറയിൽ വീണ ടൈപ്പ് ഒന്നുമല്ല. ഇതാണ് ചാർജർ. നമ്മൾ അഡാപ്റ്ററൊന്നുമില്ല, അഡാപ്റ്റർ വരത്തില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളെ ഫോണിൻ്റെ അഡാപ്റ്റർ വെച്ച് കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ആൻഡ്രോയിഡിനാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആൻഡ്രോയിഡ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഐഫോണിലായിട്ട് ഇതുവരെയും അവർ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യമല്ല, നല്ല ഫ്ലിപ്കാർട്ടിൽ എടുക്കാവുന്നതാണ്. അത് എഴുതിയിട്ടുണ്ട് ആൻഡ്രോയിഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജർ. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം കാരണം എന്ന് വെച്ചാൽ നല്ലൊരു അത്യാവശ്യം രീതിയിൽ അടിപൊളിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നൈസാണ്. അപ്പോൾ നമ്മളെ വാച്ചിന് നമുക്കിനി അതിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യമെല്ലാം നോക്കാം. സോ ഗൈസ് അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വാച്ചിലോട്ട് വരാം.
അപ്പം മെയിനായിട്ട് ഗൈസ് നമ്മളെ ഫസ്റ്റ് തന്നെ നമ്മളെ വാച്ചിൻ്റെ നമ്മളെ ഡിസ്പ്ലേ കുറിച്ച് പറയുന്നത് അൺമോൾഡ് ഡിസ്പ്ലേ 1.1 ഇഞ്ച് അൺമോൾഡ് ഡിസ്പ്ലേ ആണ്. ഗൈസ് ഇപ്പോൾ നമ്മളെ വാച്ച് ഓണാണ് ഗൈസ്. കാരണം വെച്ചാൽ നേരത്തെ ഞാൻ ഇതിനെ സെറ്റപ്പ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. ഒരു കാര്യം പറയുക, സെറ്റപ്പ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് ഗൈസ് ഇവിടെ OnePlusൻ്റെ ഒരു ബ്രാൻഡിങ് തന്നിട്ടുണ്ട് ഇതിൻ്റെ ഡിസ്പ്ലേ. ഒരു വലിയൊരു ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ ഗൈസ് നമുക്ക് നല്ല രീതിക്ക് ഉപയോഗിക്കാനായിട്ടുള്ള കാര്യമുണ്ട്. കാരണം നിങ്ങൾക്ക് ഇപ്പം ഓൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഗൈസ്, കാരണം വെച്ചാൽ ഡിസ്പ്ലേയും അങ്ങനെ കുറേ സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് നമ്മളെ മെയിനായിട്ടുള്ള സ്പെസിഫിക്കേഷൻ വെച്ചാൽ SpO2 ഓക്സിജൻ പ്രഷർ ലെവൽ. നിങ്ങൾ ഓക്സിജൻ ഇതിന് റീഡ് ചെയ്യാൻ പറ്റും. അതാണ് ഗൈസ് ഏറ്റവും മെയിനായിട്ട് നമ്മളെ ഒരു ബാൻഡിൽ, അതായത് ഇത് ഇറക്കിയില്ല, ഒരു ബാൻഡിലും ഇറക്കില്ല. ഇനി ഫ്യൂച്ചറിൽ വരും പക്ഷേ ഗൈസ് OnePlus ആണ് ഇത് ഇറക്കിയിട്ടുള്ളത്. അത് ഗൈസ് എനിക്ക് കട്ടൊക്കെ ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓക്സിജൻ ലെവലിൽ നമുക്കിതിനെ അറിയാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ വാച്ച് ഇവിടെ കണക്ട് ഇങ്ങനെ ജസ്റ്റ് കെട്ടിയിട്ട് ആ മോഡ് എടുത്ത് അത് ഞങ്ങൾ എടുത്ത് കാണിച്ചു തരാം. ഗൈസ് അത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരു ഉപയോഗമുള്ള കാര്യമാണ്. ഹാർട്ട് റേറ്റ് SpO2 കണ്ട ഗൈസ്, ഇതാണ് SpO2. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു റെഡ് കളർ ലൈറ്റ് കണ്ട ഇങ്ങനെ കണക്ഷൻ ഓപ്ഷൻ കാണിക്കും. പിന്നെ ഇത് റെഡ് കളർ ലൈറ്റും കത്തും ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ ഇതിൽ കണക്റ്റ് ആകുമ്പം ഗൈസ് അപ്പം ഇതിൽ സെറ്റ് ആകുമ്പോൾ അതിന് മനസ്സിലാവും നമ്മളെ ഓക്സിജൻ പ്രഷർ ലെവൽ എത്രയാണെന്ന് തന്നെ ഇതിന് മനസ്സിലാവും. അപ്പോൾ ഗൈസ് അതൊരു അടിപൊളി ഫീച്ചറായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ടാൽ മാത്രം മതി. നിങ്ങൾ ഒരു കുറച്ച് നേരം ഇങ്ങനെ വച്ചിരിക്കണം എന്ന് വെച്ചാൽ മാക്സിമം നല്ല രീതിക്ക് നല്ല ടൈറ്റ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഓക്സിജൻ എടുക്കുന്ന രീതിയിൽ ഇതിനും സെൻസ് ചെയ്ത് ഇത് കാണിച്ചു തരും നമ്മൾ ഓക്സിജൻ പ്രഷർ ലെവൽ എത്രയാണ്. ഗൈസ് ആദ്യം ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് 93 ഒക്കെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ ഗൈസ്. ഇപ്പോൾ 99 ആണ്, കണ്ടില്ലേ. ഇപ്പോൾ 97 ആയി. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കൊറോണ ടൈപ്പ് അതുകൊണ്ടില്ലേ, അപ്പോൾ നമുക്ക് ഇപ്പം ചിലപ്പം കൊറോണയുടെ ആയിരിക്കും വരെ ഇത് ഇറക്കിയത് തന്നെയെന്ന് തോന്നുന്നു. ഗൈസ് കാരണം എന്ന് വെച്ചാൽ കൊറോണ വന്നിട്ട് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആർക്കാണെങ്കിൽ നിങ്ങൾ ഓക്സിജൻ വേണമെങ്കിൽ ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ബ്രീത്തിങ് ട്രബിൾ ഒണ്ടെങ്കിൽ ഇത് വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ബാൻഡ് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഗൈസ് അതും ഒരു മെയിൻ ഫീച്ചറാണ്. പിന്നെ എൻ്റെ വേറെ സ്പെസിഫിക്കേഷൻ വെച്ചാൽ 14 ദിവസം വരെ എൻ്റെ ബാറ്ററി ചാർജ് നിൽക്കും. പിന്നെ അതിന് 13 ടൈപ്പ് ആയിട്ടുള്ള സ്പോർട്ട് മോഡ്സ് ഉണ്ട് ഗൈസ്. അപ്പം സ്പോർട്ട് മോഡ്സിൽ സംഭവം നൈസാണ്. 13 ടൈപ്പ് സ്പോർട്ട് മോഡ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞത് ഡിസ്പ്ലേ 1.1 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. പിന്നെ IP60 വാട്ടർ പ്രൂഫും കൂടെയാണ്. അതുകൊണ്ട് ഗൈസ് കുറച്ചൊന്ന് വെള്ളത്തിൽ പോയാലും ഒരു സീനൊന്നുമില്ല. ഒരു അടിപൊളി സ്പെസിഫിക്കേഷൻ കാര്യമാണ്. കാരണം ഗൈസ് ഇപ്പോഴത്തെ ഇറങ്ങുന്ന എല്ലാ ബാൻഡിലും എന്തായാലും IP60 വാട്ടർ പ്രൂഫ് ആയില്ല. പിന്നെ ഗൈസ് ഡിസ്പ്ലേ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ഡിസ്പ്ലേ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്കൊരു അവർ തന്നിട്ടുണ്ട്. കാരണം നല്ല വലിയൊരു ഡിസ്പ്ലേ ആണ്, നമുക്ക് അടിപൊളി ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇത് സെറ്റപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ OnePlus ഹെൽത്ത് ആപ്പ് ഉണ്ട്. ആ ഹെൽത്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സുഖമായിട്ട് സെറ്റപ്പ് ആവും. പിന്നെ കാരണം വെച്ചാൽ ഭയങ്കര എളുപ്പമായിട്ട് സെറ്റപ്പ് ചെയ്യണം. നമ്മൾ OnePlus ഇപ്പം പെട്ടെന്ന് തന്നെ സെറ്റപ്പ് ചെയ്യാനൊക്കെ പറ്റും. ഇതാണ് എൻ്റെ ബാക്കിലുള്ള വ്യൂ. പിന്നെ ഡുവൽ ടോൺ കളറുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാച്ചിൻ്റെ മെയിൻ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം. പിന്നെ ഗൈസ് എൻ്റെ ഒരു റിവ്യൂ വെച്ചിട്ട് എനിക്ക് വാച്ച് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൽ ഡിസ്പ്ലേ ആയിട്ട് ഇനിയൊരു ഡിസ്പ്ലേ വന്നിട്ടില്ല. കാരണം ഗൈസ് ഞാൻ പറഞ്ഞില്ല, ഇത് ആദ്യമായിട്ട് OnePlus ഇറക്കിയ ബാനാണ്. അതുകൊണ്ട് അവർ ഇനി ഫ്യൂച്ചറിലായിരിക്കും ഇനി ഡിസ്പ്ലേസ് ഇടുന്ന കുറച്ചുകൂടെ അടിപൊളി ഡിസ്പ്ലേസ്. ഇപ്പം ഞാനൊരു സാധാരണ ഡിസ്പ്ലേ ഈ ആപ്പിലുള്ള സാധാരണ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്. ഗൈസ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഡിസ്പ്ലേ കാണാൻ പറ്റും. കണ്ടില്ലേ ഗൈസ്, ഞാൻ ഓരോ ഡിസ്പ്ലേയുടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്ര ഡിസ്പ്ലേ മാത്രമേ ഇതുവരെ നമ്മളെ OnePlus തന്നിട്ടുള്ളൂ. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മളെ OnePlus ബാൻഡ് സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഗൈസ് ഒരു കാര്യം വിട്ടുപോയി, നമ്മളെ ഹാർട്ട് റേറ്റ് ഉണ്ട് അതെല്ലാം. സോ ഗൈസ് അപ്പോൾ നമുക്ക് ഈ നമ്മളെ OnePlusൻ്റെ ബാൻഡ് മേടിക്കാനുള്ള പ്രൈസ് എന്ന് വെച്ചാൽ 2500 ആണ് വരുന്നത്. ഗൈസ് ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി ചെക്കൗട്ട് ചെയ്യുന്നതാണ്. ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കും. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് മേടിക്കുന്നതാണ്. എന്തുകൊണ്ടും ഗൈസ് അത്യാവശ്യം ഉപയോഗമുള്ളൊരു വാച്ച് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ SpO2 അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ ഒരു നല്ല സ്പെസിഫിക്കേഷൻ സംഭവം വേണമെങ്കിൽ എടുക്കാനാണ്. കാരണം ഡുവൽ ടോൺ കളറും കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിക്ക് നൈസാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഇനിയും കളർ വേരിയൻസ് വരുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കുന്നതാണ്. സോ ഗൈസ് അപ്പം ഇന്നത്തെ ഒരു ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ് ഒരിക്കലും സബ്സ്ക്രൈബ് മറക്കരുത്. കാരണം ഗൈസ് നമ്മൾ OnePlusൻ്റെ ബട്ടൺ ഇന്ന് അൺബോക്സ് ചെയ്ത പ്രോഡക്റ്റിൻ്റെ റെഡാണ് ഗൈസ്. അപ്പം സബ്സ്ക്രൈബ് ബട്ടൺ റെഡാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഗൈസ് വീഡിയോ ലൈക്ക് ചെയ്തേക്കും. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കിട്ടും നിങ്ങൾക്ക് ഇതേപോലെ അടിപൊളി വീഡിയോസും ഇതേപോലെ അൺബോക്സിംഗ് വീഡിയോസൊക്കെ ഇറക്കുമ്പോൾ. സോ ഗൈസ് ഒന്നും പറയണം, ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഗൈസ് ബൈ.